പുതിയൊരു വീട്ടിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നാളത്തെ ദിവസം വളരെയധികം പ്രത്യേകതകൾ നിറഞ്ഞതാണ്. നാളെ മേടം 10, അതായത് 10-ാം ഉദയം മുതൽ വളരെ ഭാഗ്യം വരുന്ന കുറച്ച് നക്ഷത്ര ജാതകരുണ്ട്. ഇനി ഈ നാളുകാർക്ക് ഇനി ദുഃഖം വരികയില്ല. എല്ലാ ദുഃഖ ദുരിതങ്ങളും അവസാനിക്കുകയും സന്തോഷകരമായി മുന്നോട്ട് പോകുവാൻ കഴിയുന്ന കിടിലൻ ഭാഗ്യം വരുന്ന സമയമാണ്. 10-ാം ഉദയം മുതൽ ഭാഗ്യം വരുന്ന നാളുകാർ ആരൊക്കെയാണെന്ന് നോക്കാം. അതിനു മുൻപായി, നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണേ. അങ്ങനെയെങ്കിൽ പുതിയതായി അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ഫോണിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. 10-ാം ഉദയം സർവ്വകാര്യങ്ങൾക്കും ശുഭകരമാണെന്ന് എല്ലാവർക്കും അറിയാം. ഈ ദിവസം സൂര്യോദയത്തിന് മുമ്പേ ദീപം കാണുകയും കന്നുകാലികളെയും ദീപം കാണിച്ച് ഭക്ഷണം കൊടുക്കുകയും ചെയ്യുന്നതും നിത്യപൂജയില്ലാത്ത കാവുകളിലും ഈ ദിവസം പൂജകൾ നടത്തുകയും വീട് പാലുകാച്ചിലും ഈ ദിനം വളരെയധികം ഉത്തമമാണ്. April 23 ഈ വർഷത്തെ 10-ാം ഉദയം. മേടം 10-ാം തീയതിയാണ് 10-ാം ഉദയം. അന്ന് സൂര്യൻ ഉച്ചത്തിലാണ് എന്നതാണ് പ്രത്യേകത. അഥവാ സൂര്യന് ഏറ്റവും ബലവാനായി വരുന്നത് ഈ ദിവസമാണ്. കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പ്രധാനപ്പെട്ട ഒരു ദിവസമാണിത്. പകൽ വാഴും പൊന്നു തമ്പുരാൻ ഏറ്റവും കരുത്തോടെ കത്തിജ്വലിച്ചു നിൽക്കുന്ന ദിവസം. ഇതിന് വിപരീതമാണ് സൂര്യൻ നീചനാകുന്ന 10-ാം തുലാം. വിഷു ദിവസം പാടത്ത് കൃഷി ആരംഭിക്കുകയും പാടത്ത് ചാലകീറലാണ് ആദ്യം ചെയ്യുക. എന്നാൽ വിത്ത് വിതയ്ക്കുവാനും തെങ്ങ് നടാനുമൊക്കെ തിരഞ്ഞെടുക്കുന്നത് 10-ാം ഉദയ ദിവസമാണ്. ഈ ദിവസമായാൽ മറ്റൊന്നും നോക്കേണ്ടതില്ല എന്നാണ് വിശ്വാസം. ഏത് കാര്യം തുടങ്ങാനും ശുഭകരമായ ദിവസമാണ് 10-ാം ഉദയം. ഈ ദിവസം സൂര്യോദയത്തിന് മുമ്പേ ദീപം കാണുകയും കന്നുകാലികളെയും ദീപം കാണിച്ച് ഭക്ഷണം കൊടുക്കുകയും ചെയ്യുന്നതും നിത്യപൂജയില്ലാത്ത കാവുകളിലും ഈ ദിവസം പൂജകൾ നടത്തുന്നതും വീട് പാലുകാച്ചിനും ഈ ദിവസം വളരെ ഉത്തമമായി തിരഞ്ഞെടുക്കുന്നു. സൂര്യാരാധനയുടെ ഭാഗമായി വെള്ളിമുറം കാണിക്കൽ എന്നൊരു ചടങ്ങ് മുമ്പുണ്ടായിരുന്നു. ഉണക്കലരി പൊടിച്ച് മുറത്തിലാക്കി സൂര്യനെ ഉദയത്തിന് കാണിക്കും. പിന്നീട് ഈ അരിപ്പൊടി പലഹാരമാക്കി കഴിക്കും. മുഹൂർത്തമില്ലാത്തതിനാൽ നടക്കാതെ പോയ പല കാര്യങ്ങളും മാറ്റിവെച്ചവയും എല്ലാം മുഹൂർത്തം നോക്കാതെ 10-ാം ഉദയ ദിവസം നടത്താം. മലബാറിൽ കാലിച്ചാൻ തെയ്യത്തെയും കൊണ്ട് വീടുകൾ കയറിയിറങ്ങി അനുഗ്രഹം നൽകുന്നതും ഇതേ ദിവസം തന്നെയാണ്. തുടികൊട്ടിൻ്റെ അകമ്പടിയിൽ തെയ്യം വീടിൻ്റെ കോണിക്കിൽ നിന്ന് ഈണത്തിൽ പാടുകയും തിരിയോല തലപ്പുകൊണ്ട് അനുഗ്രഹം ചൊരിയുകയും ചെയ്യും. അതുപോലെ വയനാട്ടിലെ കുറിച്ച് വിഭാഗത്തിൽപ്പെട്ടവർ ആയോധന കലാപ്രദർശനവും ഈ ദിവസം നടത്തി പോരുന്നു. മഴക്കാറ് മൂടാത്ത 10-ാം ഉദയമാണ് നാടിനും വീടിനും സമ്പൽ സമൃദ്ധി നൽകുന്നത്. നാളെ മുതൽ അതീവ ഭാഗ്യം വരുന്ന ഈ നക്ഷത്ര ജാതകർ, ഭാഗ്യവാന്മാരായ ഈ നാളുകാർ ആരൊക്കെയാണെന്ന് പരിശോധിക്കാം. അതുപോലെ തന്നെ അവരുടെ ജീവിതത്തിൽ വരാനിരിക്കുന്ന മാറ്റങ്ങളും അഭിവൃദ്ധിയുമൊക്കെ പരിശോധിക്കാം. ഇവർക്ക് വലിയ നേട്ടത്തോടെയും അഭിവൃദ്ധിയോടും കൂടി മുന്നോട്ട് പോകുവാൻ കഴിയുന്ന ഭാഗ്യത്തിൻ്റെ ദിവസങ്ങളായിരിക്കും വരാനിരിക്കുന്നത്. 1-ാമതായി ഇടവക്കൂറിൽ വരുന്ന കാർത്തികരോഹിണി മകയിരം നാളുകാരാണ്. ഇടവക്കൂറിൽ വരുന്ന നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തിക നേട്ടം വളരെയധികം ഉന്നതിയിലെത്തുന്ന സമയമാണ്. പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്തുവാനും പ്രവർത്തന രംഗത്ത് മികച്ചു നിൽക്കുവാനും കഴിയും. വിദേശ യാത്ര നടത്തുവാനും ആരോഗ്യം വളരെയധികം തൃപ്തികരമായിരിക്കും. ഉപരിപഠനത്തിനും അവസരം ലഭിക്കും. വളരെയധികം ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും നല്ല ദിവസങ്ങളായിരിക്കും വരാനിരിക്കുന്നത്. അടുത്തതായി മിഥുനക്കൂറിൽ വരുന്ന മകയിരം തിരുവാതിര പുണർദം നാളുകാരാണ്. മിഥുനം രാശിക്കാരെ സംബന്ധിച്ച് 10-ാം ഉദയം മുതൽ വളരെ ഭാഗ്യം വരുന്ന സമയമാണ്. നിർത്തിവച്ചിരുന്ന പ്രവർത്തനങ്ങളെല്ലാം പുനരാരംഭിക്കുവാൻ കഴിയും. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുകയും വ്യാപാരത്തിൽ വലിയ ലാഭം നേടിയെടുത്ത് മുന്നോട്ട് പോകുവാൻ കഴിയുകയും ചെയ്യും. ഭാഗ്യവും ഈശ്വര കടാക്ഷവും വളരെ അനുകൂലമായി വരുന്ന സമയമാണ് മിഥുനക്കൂറുകാർക്ക്. നിക്ഷേപം നടത്തുവാൻ അനുകൂല സമയമാണ്. പുതിയ ആശയങ്ങൾ നടപ്പാക്കുവാൻ സാധിക്കും. തടസ്സങ്ങളെല്ലാം തന്നെ മാറിക്കിട്ടുന്ന ഭാഗ്യത്തിൻ്റെ ദിവസങ്ങളാണ്. അതുപോലെ തന്നെ മിഥുനക്കൂറുകാർക്ക് വ്യാഴത്തിൻ്റെയും ശുക്രൻ്റെയും
ഗോചര ഫലങ്ങൾ വളരെ അനുകൂലമായിരിക്കും. ഇവർ ദീർഘകാലമായി ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും സഫലമാകാൻ നാളെ മുതൽ യോഗമുണ്ടാകും. എന്നാൽ പണം വിലപിടിപ്പുള്ള വസ്തുക്കൾ വളരെയധികം സൂക്ഷിക്കണം. കൈമോശം വരാനോ കളവ് പോകാനോ സാധ്യതയുള്ളതിനാൽ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. അടുത്തത് തുലാക്കൂറിൽ വരുന്ന ചിത്രജ്യോതി വിശാഖം നാളുകാരാണ്. തുലാക്കൂറുകാർക്കും വരുന്ന ദിവസങ്ങൾ വളരെയധികം ഭാഗ്യത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ദിവസങ്ങളായിരിക്കും. കുറേ കാലമായി ആഗ്രഹിച്ചിട്ട് നേടിയെടുക്കുവാൻ കഴിയാത്ത ഭാഗ്യങ്ങൾ നിങ്ങളുടെ മുന്നിൽ വാതിൽ തുറക്കപ്പെടും. ആഗ്രഹിച്ച ജോലി സ്വന്തമാക്കുവാൻ കഴിയും. വിദേശവാസത്തിന് ആഗ്രഹിക്കുന്നവർക്കും അനുകൂല സമയമാണ്. ഭാഗ്യാനുഭവങ്ങളുടെ ഒരു നീണ്ട നിര തന്നെ ഇവർക്ക് ലഭിക്കുമ്പോൾ വലിയ സൗഭാഗ്യങ്ങളോടുകൂടി മുന്നോട്ട് പോകുവാൻ സാധിക്കും. ഈശ്വരാധീനവും ഭാഗ്യവും അനുകൂലമായി വരുമ്പോൾ ജീവിതത്തിൽ നിന്നും വളരെ ഉയരത്തിൽ എത്തിച്ചേരുവാൻ കഴിയും. വർഷങ്ങളായിട്ടുള്ള വിദേശവാസത്തിനുള്ള തടസ്സങ്ങളൊക്കെ മാറുവാനും സന്തോഷത്തോടുകൂടി വിദേശവാസം വിദേശ ജോലിയൊക്കെ അനുകൂലമായി വരുന്നതായിരിക്കും. അടുത്തതായി ധനുക്കൂറിൽ വരുന്ന മൂലം പൂരാടം ഉത്രാടം നാളുകാരാണ്. തൊഴിലിൽ വളരെയധികം ഉയർച്ചയും വ്യാപാര വ്യവസായ മേഖലകൾ ബിസിനസ്സൊക്കെ വളരെ ലാഭത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കും. നിങ്ങളുടെ തൊഴിൽ മേഖല ഏതു തന്നെയാണെങ്കിലും നിങ്ങൾ അനുഭവിച്ചിരുന്ന ദുഃഖങ്ങൾക്കും ദുരവസ്ഥകൾക്കുമൊക്കെ പരിഹാരമായി കുടുംബജീവിതം വളരെയധികം സന്തോഷകരമാകും. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുവാൻ കഴിയും. പങ്കാളിയെ കൊണ്ട് ചില നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ആത്മവിശ്വാസം വർദ്ധിക്കും. സന്താന ഭാഗ്യം പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. വളരെ കാലമായി അനുഭവിച്ച എല്ലാ വിഷമങ്ങൾക്കും മോചനം കിട്ടുമ്പോൾ ഇനിയുള്ള ദിവസങ്ങൾ ദുഃഖദുരിതങ്ങളില്ലാതെ മുന്നോട്ട് പോകുവാൻ കഴിയുന്ന ഭാഗ്യാനുഭവങ്ങളുടെ ദിവസങ്ങളായിരിക്കും. അടുത്തത് കുംഭക്കൂറിൽ വരുന്ന അവിട്ടം ചതയം പൂരുരുട്ടാദിയാണ്. കുംഭക്കൂറുകാർക്കും വളരെയധികം അനുകൂലമായ സമയമാണ്. അതുപോലെ തന്നെ ഈ നക്ഷത്ര ജാതകർക്ക് കുജ ശുക്രപകർച്ച ഫലങ്ങൾ അനുകൂലമായതിനാൽ ഭാഗ്യാനുഭവങ്ങൾ കൂടുതലായി അനുഭവപ്പെടും. ചില പ്രധാന കാരണങ്ങൾക്കായി യാത്രകൾ പോകേണ്ടി വരും. ആ യാത്രകളൊക്കെ നിങ്ങൾക്ക് വളരെയധികം ഗുണം ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ തൊഴിൽ മേഖല ഏതു തന്നെയാണെങ്കിലും അവിടെയൊക്കെ നിങ്ങൾക്ക് വലിയ വിജയം കൈവരിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും. നിങ്ങൾ അനുഭവിച്ചിരുന്ന ദുഃഖദുരിതങ്ങളും ബന്ധുക്കളെ കൊണ്ടുള്ള മോശം വാക്കുകളും ദേഹോപദ്രവങ്ങളും എല്ലാം പര്യവസാനിക്കാനും പുതിയൊരു തുടക്കം നല്ല രീതിയിൽ മുന്നോട്ട് പോകുവാനും ഭാഗ്യത്തിൻ്റെയും ഈശ്വര കടാക്ഷത്തിൻ്റെയും സൗഭാഗ്യ ദിനങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യുന്ന സമയമാണ്. എല്ലാവിധ ഭാഗ്യ സൗഭാഗ്യങ്ങളോട് കൂടി മുന്നോട്ട് പോകുമ്പോൾ ജീവിതം വളരെയധികം ഉന്നതിയിലെത്തിച്ചേരുന്നതായിരിക്കും. ഭാഗ്യത്തിൻ്റെയും ഈശ്വര കടാക്ഷത്തിൻ്റെയും സൗഭാഗ്യ ദിനങ്ങൾ നിങ്ങൾക്ക് പരമാവധി പ്രയോജനപ്പെടുത്തുവാൻ കഴിയും. ഈ നക്ഷത്ര ജാതകർക്കെല്ലാം തന്നെ ജാതകത്തിലെ ദശാന്തരദശാകാലം പരിശോധിച്ച് ആവശ്യമായ ക്ഷേത്ര ദർശനവും വഴിപാടുകളും ഒക്കെ ചെയ്ത് മുന്നോട്ട് പോകുന്നത് ഒരു പരിധിവരെ എല്ലാ ദോഷാനുഭവങ്ങളും മാറ്റി സന്തോഷകരമായിരിക്കുവാൻ സാധിക്കും. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അങ്ങനെയെങ്കിൽ പുതിയതായി അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ഫോണിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. അടുത്തൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥനയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.